എല്ലാവർക്കും എൻ്റെയും രവിയേട്ടൻ്റെയും നമസ്കാരം. എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും നമ്മുടെ പിയിലേക്കുള്ള യാത്ര തുടരാമല്ലേ രവിയേട്ട? തീർച്ചയായിട്ടും ഈ ഒരു പുതുവർഷം കവിതകൾ കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ആരംഭിക്കുകയാണ്. അടുത്ത ഏതാണ് കവിത? നമ്മൾ ഇന്നെടുക്കുന്നത് നീ വന്നില്ല എന്നുള്ള അമ്മയുടെ ആത്മകഥന്നോ അല്ലെങ്കിൽ അമ്മയുടെ പരിഭവത്തെ കുറിച്ച് ഒരു കവിതയാണ്. നീ വന്നില്ല. വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ മുത്തശ്ശി ചോദിക്കും, നീ അടുത്ത ആഴ്ച വരൂലേ, അടുത്ത മാസം വരൂലേ, ഓണത്തിന് വരൂലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഒരിക്കലും കവിയ പറഞ്ഞ സമയത്ത് വരില്ല. അതിന്റെ ഒരു മാനസികമായ ഒരു വിഷമം അതെ, അത് എപ്പോഴും ഉണ്ട്. ഒരിക്കലും പോയപ്പോൾ കുറേ ദീർഘമായ കാലത്തോളം പുറത്തെവിടെ താമസിച്ചു. അതൊക്കെ പ്രയാസം ഉണ്ടാക്കുന്ന വലിയ കാര്യങ്ങളായിരുന്നു. അതാണ് നീ വന്നില്ല. ഏത് സമയത്തും വരാമെന്നുള്ളതാണ്. നമ്മൾ വണ്ടിയുടെ സമയം നോക്കി നമ്മൾ കണക്കൂട്ടും. രാവിലെ വണ്ടി അപ്പോൾ ഉടനെ ഇപ്പോൾ എത്തും, ഇന്ന് വരാം. ചിലപ്പോൾ രാത്രി സന്ധ്യാകുമ്പോൾ വണ്ടി ആകെ അന്ന് 2 വണ്ടിയേ ഉള്ളൂ. ഒരു മെഡ്രാസ് മെയിലും ഒരു പാസഞ്ചർ വണ്ടിയേ ഉള്ളൂ എന്ന് എനക്കും എൻ്റെ ഓർമ്മയിൽ ആദ്യകാലങ്ങളിൽ. പിന്നെയാണ് വണ്ടി കൂടിയത്. അപ്പോൾ പറഞ്ഞ ചിലപ്പോൾ പാതിരാക്കൂലും, ചിലപ്പോൾ മഴയത്തുണ്ടാവും നനഞ്ഞുകൊണ്ട് വരുന്നത്. വരുമ്പോൾ കുടയൊന്നും കയ്യിൽ ടോർച്ചൊന്നുമില്ല, ചൂട്ടാണ് സാധാരണ. ചൂട്ടൊന്നും കയ്യിൽ ഇതും കാണില്ല, ഇങ്ങനെ ഇരുട്ടതൊക്കെ. പക്ഷെ ചിലപ്പോഴും കൂടെ ആരെങ്കിലും ആളുണ്ടാവും, അങ്ങനെ വരും. ശിഷ്യന്മാരായിട്ടോ കവി വരുന്നതിന് കാണുമ്പോൾ കൂടെ വരുന്നവർ അവർ വീട്ടിൽ കൊണ്ടാക്കിയിട്ടൊക്കെ പോകുള്ളൂ. അങ്ങനെ മിക്കവാറുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ കയ്യിൽ സാധനങ്ങളുണ്ടെങ്കിൽ പോർട്ടറുമായിട്ടാണ് വരിക. വലിയ പോർട്ടർമാർ കവിയുടെ 2 സന്തത സഹചാരികളാണ്, എപ്പോഴും കൂടെ ഉണ്ടാവും. അനന്തു, പിന്നെ ഒരാളുണ്ട്, ഒരു 3 പേരുണ്ട് കാര്യങ്ങൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഏത് വരവിലും കൂടെ ആളുണ്ടാവും. അപ്പം അങ്ങനെ വരൂലെന്ന് വെച്ചിട്ട് പോയാലും വരൂല. അദ്ദേഹം ഇങ്ങനെ അലഞ്ഞു നടക്കുമായിരിക്കും. ഈ പോകുന്ന എന്താണ്, യാത്ര ഇതിൻ്റെ ഒരു ഭാഗമാണെന്നാണ് കവി പറയുന്നത്. യാത്രയിൽ നമുക്ക് അനുഭവങ്ങളുണ്ടാവും. സാധാരണ അനുഭവങ്ങളല്ല, തീവ്രമായ അനുഭവങ്ങൾ. ആ തീവ്രമായ അനുഭവങ്ങൾ കവി കവിതയാക്കി മാറ്റുകയാണ്. അങ്ങനെ വീട് വിട്ട് ഇറങ്ങിപ്പോയ അഴീക്കോട് സാർ പറയുമ്പോൾ സ്വയം ഭ്രഷ്ടനാക്കപ്പെട്ട രാജകുമാരനാണ് കുഞ്ഞിരാമൻ നായർ. അദ്ദേഹം കൊടുത്തൊരു വിശേഷണമാണ് സ്വയം ഭ്രഷ്ടനാക്കപ്പെട്ട രാജകുമാരൻ. അപ്പോൾ നമുക്ക് കൂടുതൽ അർത്ഥങ്ങളിലേക്ക് പോവാതെ സിമ്പിളാണ്. നമുക്ക് ആ കവിത വായിച്ചു തുടങ്ങാം. നീ വന്നില്ല. രണ്ടുപേരെയും ഞാൻ വായിക്കട്ടോ. എന്നും പ്രതീക്ഷിച്ചിരുന്നു വന്നില്ല നീ പൊന്മകനെ, പൊന്മകൻ വിട്ടുപോയെന്നാൽ എന്നും അമ്മയ്ക്കു സ്മരിക്കാമോ. നീ മറന്നാലും എനിക്ക് മറക്കാൻ പറ്റില്ല. ഏകുന്നിരുന്നു ആശ്വാസം, ഇനി നീ വരുമെന്ന വിശ്വാസം. അങ്ങ് പാടുമ്പോൾ സുഖം ഒന്ന് പറയുകൊണ്ട് അങ്ങ് തന്നെ പാടണം. ഞാൻ തുടങ്ങി വെച്ചതേ ഉള്ളൂ. എന്നും പ്രതീക്ഷിച്ചിരുന്നു നിന്നെ വന്നില്ല നീ പൊന്മകനെ, പൊന്മകൻ വിട്ടുപോയെന്നാൽ എന്നും അമ്മയ്ക്കു വിസ്മരിക്കാമോ. എന്നും പ്രതീക്ഷിച്ചിരുന്നു നിന്നെ വന്നില്ല നീ പൊന്മകനെ, പൊന്മകൻ വിട്ടുപോയെന്നാൽ എന്നും അമ്മയ്ക്കു വിസ്മരിക്കാമോ. ഏകുന്നിതെന്നും ആശ്വാസം, ഇനി നീ വരുമെന്ന വിശ്വാസം. ഏകുന്നിതെന്നും ആശ്വാസം,
ഇനി നീ വരുമെന്ന വിശ്വാസം. കാണാത്തൊരു ശോകമെന്നും ഒരു കാട്ടുതീയാണൻ മകനെ. കാണാത്തൊരു ശോകമെന്നും ഒരു കാട്ടുതീയാണൻ മകനെ. വീടു വെടിഞ്ഞു നീ പോയി പെറ്റ കൂടിനെ വിശ്വസിക്കാതെ. വീടു വെടിഞ്ഞു നീ പോയി പെറ്റ കൂടിനെ വിശ്വസിക്കാതെ. അന്തസ്സിലേറി ജീവിക്കാൻ പെറ്റൊരമ്മയെ നീ കൈവെടിഞ്ഞു. അന്തസ്സിലേറി ജീവിക്കാൻ പെറ്റൊരമ്മയെ നീ കൈവെടിഞ്ഞു. ഭാവപ്പകർച്ചയോടന്നു പിതൃദേവനുമായിട്ടിടഞ്ഞു. ഭാവപ്പകർച്ചയോടന്നു പിതൃദേവനുമായിട്ടിടഞ്ഞു. മിണ്ടാതെ എന്നീടുവെപ്പി വെച്ച പണ്ടങ്ങളെല്ലാം എടുത്തു. മിണ്ടാതെ എന്നീടുവെപ്പി വെച്ച പണ്ടങ്ങളെല്ലാം എടുത്തു. കട്ടിയുരുളകൾ തന്നു നിന്നെ പോറ്റിയ കൈകൾ മറന്നു. കട്ടിയുരുളകൾ തന്നു നിന്നെ പോറ്റിയ കൈകൾ മറന്നു. ചെന്നിണം പാലമൃതാക്കി തന്ന പുണ്യപ്പൊലിമ മറന്നു. ചെന്നിണം പാലമൃതാക്കി തന്ന പുണ്യപ്പൊലിമ മറന്നു. ഓർക്കുകയാണു നീ ഏകാകിയ വീടു വെടിഞ്ഞൊരാ രാത്രി. ഓർക്കുകയാണു നീ ഏകാകിയായി വീടു വെടിഞ്ഞൊരു രാത്രി. ഘോരാന്ധകാരത്തിൽ വാനിൽ തെളി അല്ലെ ഘോരാന്ധകാരത്തിൽ വാനിൽ തെളി താരകൾ കെട്ടൊരു രാത്രി. വിട്ടുണ്ടു തീർത്തു നീ പണ്ടേ അമ്മ സൂക്ഷിച്ച രത്നാഭരണം. ദേശങ്ങൾ തോറുമലഞ്ഞു പിതൃദേവനെ നാമം മറന്നു. പെണ്ണുങ്ങൾ വീശിയേറിയും കടക്കണ്ണിൻ വലയിൽ കുടുങ്ങി. പൊയ്കയിൽ നിന്നു മറുത്തു കരയ്ക്കിട്ടൊരു ചെന്താരു പോലെ. മുറ്റുമദ്ദേവമാർഗത്തിൽ ഭ്രഷ്ടു പറ്റിയ താരം കണക്കെ. നേടിയതൊക്കെയും നഷ്ടപ്പെട്ടു വാടിക്കൊഴിഞ്ഞു നീ മണ്ണേ. മാതൃപാദങ്ങൾ വെടിഞ്ഞു വ്യോമയാനം കിനാവിനുണഞ്ഞു. പൊന്നുഷസാക്കിൽ പാട്ടി കൂടി നിന്നെ വിളിച്ചു ഞാൻ ദൂരാൻ. പാൽ നിറച്ചമ്പിളിക്കിണ്ണം വെച്ചു പാരാതെ കാത്തു ഞാൻ നിന്നെ. പാടിത്തളർന്നോരു കാറ്റ് കൂടി തേടി തിരഞ്ഞു ഞാൻ മന്നേ. താരക കണ്ണു തുറന്നു നോക്കി കൂരിരുൾ മൂടുമിരവേ. നിർമ്മല പ്രേമത്തോടെന്നു അമ്മ നിന്നാഗമം കാത്തിരുന്നു. അവിടെ നിർത്തിയാൽ മതിയല്ലേ തൽക്കാലം. ഏതായാലും ഈ ഒരു കവിത ഇന്ന് നമുക്ക് സമർപ്പിക്കാം. അടുത്ത ഒരു കവിതയുമായി അടുത്ത പ്രാവശ്യം.